ക്രിസ്തു സ്നേഹത്തിനു വേണ്ടി അനുതപിക്കുന്ന പ്രിയമുള്ളവരെ, എല്ലാവർക്കും യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് നൽകുന്ന വചനധ്യാനം ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. ക്രിസ്തുനാഥൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നഗരങ്ങളെക്കുറിച്ച് നടത്തുന്ന വിലാപഗാനമാണ് സുവിശേഷം. കൊറോസിൻ നിനക്ക് ദുരിതം, ബെത്സേദ നിനക്ക് ദുരിതം. നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു. കഫർണാമേ, നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്നോ, നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. പ്രിയമുള്ളവരെ, ക്രിസ്തു ഇല്ലാത്ത സന്തോഷങ്ങളും ക്രിസ്തു ഇല്ലാത്ത ദുഃഖങ്ങളും നിനക്ക് പ്രദാനം ചെയ്യുന്നത് ദുരിതം എന്ന ഒറ്റ വാക്കിൻ്റെ ഭീകരതയാണ്. ജീവിതത്തിൻ്റെ നൊമ്പരപ്പെയ്ത്തുകളിൽ നീ ഏറെ കുതിരാതിരിക്കുവാൻ സ്വർഗം ഈ ഭൂമിയിൽ നിനക്കു തന്നിരിക്കുന്ന വസ്ത്രത്തിൻ്റെ പേരാണ് ചാക്കുവസ്ത്രം. അഥവാ ഈ ഭൂമിയിലെ നിന്റെ സുഖസന്തോഷ തിമിർപ്പുകളിൽ, പാപ വീഴ്ചകളിലെ നൊമ്പരങ്ങളിൽ സ്വർഗം മറന്നു പോകാതിരിക്കുവാൻ നീ എടുത്തു ധരിക്കേണ്ട സ്വർഗീയ മണമുള്ള കുപ്പായമാണ് ചാക്കുവസ്ത്രം. ചാക്കുവസ്ത്രം നിന്റെ ശരീരത്തിൻ്റെ അനുതാപത്തെ സൂചിപ്പിക്കുമ്പോൾ, നിന്റെ ശരീരത്തിൽ നീ പൂശേണ്ട ചാരം നിന്റെ ആത്മാവിൻ്റെ നൈർമല്യത്തെ സൂചിപ്പിക്കുന്നു, അഥവാ നൈർമല്യത്തിന് വേണ്ടിയുള്ള ലേപനത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ആത്മാവിൻ്റെ മൂടപ്പെട്ട കണ്ണുകൾക്കു വേണ്ടിയുള്ള ദൈവീക അഞ്ജനമാണ് ചാരം. നമ്മുടെ ജീവിതത്തിൽ ദൈവ ദൃഷ്ടിക്കും സ്നേഹ ദൃഷ്ടിക്കും തടസ്സമായി നിൽക്കുന്നതൊക്കെയും അനുതാപത്തിൻ്റെ ചൂടുകൊണ്ട് ചാമ്പലാക്കേണ്ടതുണ്ട് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ക്ഷാരം പൂശൽ. കൊറേസൈൻ എന്ന വാക്കിൻ്റെ അർത്ഥം രഹസ്യങ്ങളുടെ ഇടം, രഹസ്യങ്ങളുടെ ഭവനം എന്നൊക്കെയാണ്. ബെത്സൈദ എന്ന വാക്കിൻ്റെ അർത്ഥം കരുണയുടെ ഭവനം അല്ലെങ്കിൽ കൃപയുടെ ഭവനമെന്നാണ്. കഫർണാം എന്ന വാക്കിൻ്റെ അർത്ഥം ചിട്ടയില്ലാതെ ചിന്താക്കുഴപ്പത്തിൽ ഉള്ള സ്ഥലം എന്നാണ്. ദൈവത്തിൻ്റെ രക്ഷാകരമായ സ്നേഹവും സാന്നിധ്യ രഹസ്യവുമൊക്കെ നമ്മുടെ ഹൃദയത്തെയും ഭവനത്തെയും ദൈവീക കൃപയുടെയും കരുണയുടെയും ഇടമാക്കി തീർത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ സംശയാസ്പദമായ ചിട്ടയില്ലാത്ത തലങ്ങളെ ക്രമപ്പെടുത്തുവാൻ ദൈവം നമ്മെ പ്രത്യേകമായി വിളിക്കുകയാണ് ഓരോ ദിനവും. അതുകൊണ്ട് തന്നെ കൊറേസീനും ബെത്സൈദയും കഫർണാമും നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിലുള്ള സത്യങ്ങളെ നമ്മോട് വിളിച്ചു പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ദൈവീക രഹസ്യങ്ങളെ തിരിച്ചറിഞ്ഞ് കൃപയുടെ ഭവനങ്ങളായി മാറി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചിട്ടയില്ലാത്ത അവസ്ഥയും അതിജീവിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവ സ്നേഹം എൻ്റെ ഉള്ളിൽ നിറയ്ക്കണേ തമ്പുരാനേ, ഉള്ളിൽ നിറയും സ്നേഹത്താലേ നയിക്കണേ തമ്പുരാനേ. വിളക്കുമരമേറെയില്ല വഴിയറിയാതേകനായി ഞാൻ, പനിമതിയായി നീ നയിക്കൂ. വിജനമി വഴിയരികേ വിളക്കുമരമേറെയില്ല വഴിയറിയാതേകനായി ഞാൻ, പനിമതിയായി നീ നയിക്കൂ. ദൈവസ്നേഹം എൻ്റെ ഉള്ളിൽ
മനസ്സിൻ നിറങ്ങളും ലോകമോഹജാലകം പതിയെ ചാരിഞ്ഞ ദൂരെ രാത്രി മാഞ്ഞു പോ മനസ്സിൻ നിറങ്ങളും ലോകമോഹജാലകം പതിയെ ചാരിഞ്ഞ ഇത്തിരി പൊൻവെട്ടം തരും കാരുണ്യം പോ സ്നേഹത്തിൻ്റെ തൂവാലയാ കണ്ണീരൊപ്പാൻ വന്നിടുമോ നീ എന്നുള്ളിൽ നിറയ്ക്കണേ